നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത് ഒരു പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുന്ന മെത്തേഡുകളാണ്. അതിൽ ഫസ്റ്റ് വൺ സൊല്യൂഷൻ ബൈ ഡയറക്റ്റ് ഇന്റഗ്രേഷൻ എന്ന മെത്തേഡാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ പ്രോബ്ലം ചെയ്യുന്നത് ശ്രദ്ധിക്കാം, ഇതിലൂടെ നമുക്കത് മനസ്സിലാക്കാവുന്നതുള്ളൂ. ഇങ്ങനെ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിരിക്കുന്നു, അതായത് ഡോ ക്യൂബ് സെഡ് ബൈ ഡോ എക്സ് സ്ക്വയർ ഡോ വൈ പ്ലസ് 18xy² പ്ലസ് സൈൻ 2x മൈനസ് വൈ ഇസ് ഈക്വൽ ടു സീറോ. അതിൽ എക്സ് ഉണ്ട്, വൈ ഉണ്ട് വേരിയബിൾസ്, പിന്നെ സെഡ് ഉണ്ട്. ഇപ്പോൾ ഡോ ക്യൂബ് സെഡ് എന്ന് അതായത് സെഡിന്റെ ഡെറിവേറ്റീവ്സ് ആണ് കണ്ടുപിടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡ് നമ്മുടെ ഡിപ്പെൻഡന്റ് വേരിയബിൾ ആണ്, എക്സും വൈയും ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആണ്. എന്തായാലും ഒരു പാർഷ്യൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഇന്റഗ്രേഷൻ മെത്തേഡിൽ സോൾവ് ചെയ്യാനാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വന്നിരിക്കുന്ന ഡെറിവേറ്റീവ്സിനെ നോക്കുക. ഡോ ക്യൂബ് സെഡ് ബൈ ഡോ എക്സ് സ്ക്വയർ ഡോ വൈ എന്നാണ്. ഡോ ക്യൂബ് സെഡ് ബൈ ഡോ എക്സ് സ്ക്വയർ ഡോ വൈ എന്നാണ്. ഇതിനെ നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാം. ഡോ ക്യൂബ് സെഡ് ബൈ ഡോ എക്സ് സ്ക്വയർ ഡോ വൈ എന്ന് പറയുമ്പോൾ ഇതാണ് ശ്രദ്ധിക്കുക, വിത്ത് റെസ്പെക്ട് ടു വൈ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, വിത്ത് റെസ്പെക്ട് ടു എക്സ് രണ്ട് പ്രാവശ്യം ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് എഴുതാവുന്നത് ഇങ്ങനെയാണ്, ഡോ ബൈ ഡോ വൈ ഓഫ് ഡോ ബൈ ഡോ എക്സ് ഓഫ് ഡോ സെഡ് ബൈ ഡോ എക്സ്. ഇതാണ് ശരിക്കും ഇത്, അതായത് എക്സിൽ രണ്ട് പ്രാവശ്യം ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ വൈയിൽ ഒരു പ്രാവശ്യമാണ് ഡിഫറൻഷ്യേറ്റ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അവസാനം വന്നത് ഡോ വൈ എന്നാണല്ലോ. അപ്പോൾ ആ വൈ വെച്ചിട്ടുള്ള ഡെറിവേറ്റീവ് ആണ് ആക്ച്വലി ആദ്യം വരതിൽ, പിന്നെ എക്സിൽ രണ്ട് പ്രാവശ്യം, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് ഇൻ്റഗ്രേഷൻ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് സോൾവ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടി വരും ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വിത്ത് റെസ്പെക്ട് ടു എക്സ് നമ്മുടെ എയിം ഇതാണ്, ഇതിലെ ഒരു എക്സും വൈയും സെറ്റും തമ്മിലുള്ള റിലേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്, അതാണ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡെറിവേറ്റീവ്സ് ഒന്നും പാടില്ല, അതെല്ലാം പോയിരിക്കണം, ആർബിട്രറി കോൺസ്റ്റൻസ് ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇവിടെ വിത്ത് റെസ്പെക്ട് ടു എക്സ് ഇൻ്റഗ്രേറ്റ് ചെയ്യണം, ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം വിത്ത് റെസ്പെക്ട് ടു എക്സ് ഇൻ്റഗ്രേറ്റ് ചെയ്യണം, പിന്നെ വിത്ത് റെസ്പെക്ട് ടു വൈ ഒരു അതിന് ശേഷം ഒരു പ്രാവശ്യം ഇൻ്റഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ റിലേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് എഴുതാം ഇൻ്റഗ്രേറ്റിംഗ് ദി ഗിവൺ ഇക്വേഷൻ വിത്ത് റെസ്പെക്ട് ടു എക്സ്. ഓക്കെ, ഇൻ്റഗ്രേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ്. വിത്ത് റെസ്പെക്ട് ടു എക്സ് ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്ത് വരും? ഇവിടെ ഡോ ക്യൂബ് സെഡ് ബൈ ഡോ എക്സ് സ്ക്വയർ ഡോ വൈ എന്നുള്ളത് ഡോ സ്ക്വയർ സെഡ് ബൈ ഡോ എക്സ് ഡോ വൈ എന്നാണ്. ഓക്കെ, പ്ലസ് 18xy² എന്നുള്ളത് 18xന്റെ ഡെറിവേറ്റീവ് എക്സ് സ്ക്വയർ ബൈ ടു, സോറി ഇന്റഗ്രൽ ഇന്റഗ്രേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ്. ഓക്കെ, അപ്പോൾ എക്സിന്റെ ഇന്റഗ്രൽ എക്സ് സ്ക്വയർ ബൈ ടു ഇൻറ്റു വൈ സ്ക്വയർ. ഓക്കെ, അപ്പോൾ വിത്ത് റെസ്പെക്ട് ടു എക്സ് ഇൻ്റഗ്രേറ്റ് എന്ന് പറയുമ്പോൾ വൈ കോൺസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. വൈ സ്ക്വയറും 18 അതുപോലെ എഴുതുക, എക്സിൻ്റെ ഇൻ്റഗ്രൽ എക്സ് സ്ക്വയർ ബൈ ടു പ്ലസ് പിന്നെ നമുക്കിവിടെ സൈനാണ്, സൈനിൻ്റെ ഇൻ്റഗ്രൽ, സൈനിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുമ്പോൾ മൈനസ് കോസ് ആണ്, അപ്പോൾ ടേം മൈനസ് ആയിട്ട് പോകും, മൈനസ് സൈൻ 2x മൈനസ് വൈ ഡിവൈഡഡ് ബൈ 2 എന്ന് കൂടി ഉണ്ടാവും, കാരണം എക്സിൻ്റെ കൂടെ 2 ഉണ്ടല്ലോ, എക്സിൻ്റെ കോഫിഷ്യന്റ് ആയിട്ട് 2 ഉണ്ട്, അപ്പം ഡിവൈഡഡ് ബൈ 2 എന്നുള്ള ഇൻ്റഗ്രേഷൻ വരും. ദാറ്റ് ഈസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ 0 dx. സീറോയുടെ ഇൻ്റഗ്രൽ എന്ന് പറഞ്ഞാൽ എന്താണ് വരിക? സാധാരണ നമ്മളൊരു കോൺസ്റ്റൻ്റ് എന്ന് എഴുതാറുണ്ട് സീറോയുടെ ഇൻ്റഗ്രൽ എന്ന് പറയുമ്പോൾ. ഇവിടെ കോൺസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, എക്സും വൈയും ഉള്ള ഫംഗ്ഷൻസ് ആണ് ഇവിടെ എല്ലാം. അപ്പം വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് നമ്മളിവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്, കീപ്പിംഗ് വൈ ആസ് എ കോൺസ്റ്റൻ്റ് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് ശരിക്കും ഇവിടെ എഴുതണം, കീപ്പിംഗ് വൈ ആസ് എ കോൺസ്റ്റൻറ്റ്. അപ്പം എക്സും വൈയുള്ള ഒരു ഫംഗ്ഷൻ വിത്ത് റെസ്പെക്ട് ടു എക്സ് മാത്രം ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു, വൈ കോൺസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നു പറയുമ്പം ഇവിടുത്തെ കോൺസ്റ്റൻ്റ് എന്നുള്ളത് എക്സ് ഇല്ലാത്ത ഒരു ഫംഗ്ഷൻ എന്നുള്ളതാണ്, അതിനെ നമുക്ക് എഫ് ഓഫ് വൈ എന്ന് എഴുതാം. ഓക്കെ, സിംഗിൾ വേരിയബിൾ ഫംഗ്ഷൻ്റെ കേസിൽ സീറോയുടെ ഇൻ്റഗ്രൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സി എന്ന് എഴുതാം, എ കോൺസ്റ്റൻ്റ് എന്ന് എഴുതാം. ഇവിടെ കോൺസ്റ്റൻറ്റ് ഫംഗ്ഷൻ എന്ന അർത്ഥത്തിലാണ്, കോൺസ്റ്റൻറ്റ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അതല്ല ഉദ്ദേശിക്കുന്നത്, എ ഫംഗ്ഷൻ നോട്ട് ഡിപ്പെൻഡിങ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈയിലുള്ള ഒരു ഫംഗ്ഷൻ. അപ്പം അങ്ങനെയാണ്
ടേംസ് വരുന്നത്. ദാറ്റ്സ് ഈക്വൽ ടു, അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം നോക്കാം. ഡോ ക്യൂബ് സെറ്റ്, സോറി ഡോ സ്ക്വയർ സെറ്റ് ബൈ ഡോ എക്സ് ഡോ വൈ പ്ലസ് 18/2 എന്ന് പറയുമ്പോൾ 9 ആണ്, 9 എക്സ് സ്ക്വയർ വൈ സ്ക്വയർ, 9x² y² മൈനസ് 1/2 സൈൻ 2x - y ഈക്വൽ ടു എഫ് ഓഫ്. ഇതാണ് ഒരു പ്രാവശ്യം ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി വീണ്ടും x വെച്ചിട്ട് ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഇൻ്റഗ്രേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു x, വൺ സെക്കൻഡ്. ഓക്കെ, ഈ കിട്ടിയതിനെ അപ്പോൾ ഇവിടെ ഡോ സ്ക്വയർ സെഡ് ബൈ ഡോ എക്സ് ഡോ വൈ എന്നുള്ളത് ഡോ സെഡ് ബൈ ഡോ വൈ എന്നാണ്, പ്ലസ് 9 × എക്സ് സ്ക്വയറിൻ്റെ ഇൻ്റഗ്രൽ x³/3 ഇൻറ്റു വൈ സ്ക്വയർ മൈനസ് 1/2 ഇൻറ്റു സൈനിൻ്റെ ഇൻ്റഗ്രൽ, സൈനിൻ്റെ ഇൻ്റഗ്രൽ സോറി ഇവിടെ നമ്മൾ എഴുതിയത് മാറിപ്പോയി, സൈനിൻ്റെ ഇവിടെ കോസ് മൈനസ് കോസ് ആണ്, കോസിന്റെ ഇന്റഗ്രൽ, കോസിന്റെ ഇന്റഗ്രൽ എന്ന് പറയുമ്പോൾ സൈൻ ആണ്. അപ്പം സൈൻ 2x - y ഇൻറ്റു റെസ്പെക്ട് എക്സ് ആയതുകൊണ്ട് ഡിവൈഡഡ് ബൈ 2 എന്നുള്ളത് ഡിവൈഡഡ് ബൈ 2, ദാറ്റ്സ് ഈക്വൽ ടു എഫ് ഓഫ് വൈ. എഫ് ഓഫ് വൈ എന്ന് പറയുമ്പോൾ വൈയിലുള്ള ഒരു ഫംഗ്ഷൻ ആണ്, അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ കോൺസ്റ്റന്റിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ സി ഇൻറ്റു എക്സ് എന്ന് എഴുതാറുണ്ട്. അപ്പം അതേപോലെ ഇവിടെ നമുക്ക് എഴുതാം എക്സ് ഇൻറ്റു എഫ് ഓഫ് വൈ പ്ലസ് കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ, അത് മറ്റൊരു ഫംഗ്ഷൻ ആയിരിക്കും. വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ് ഇവിടെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് അവസാനം ഒരു കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ വരും. ഈ കേസിൽ അത് എ ഫംഗ്ഷൻ നോട്ട് ഡിപ്പെൻഡിങ് എക്സ്, എക്സ് ഇല്ലാത്ത ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈയിലുള്ള മറ്റെന്തോ ഒരു ഫംഗ്ഷൻ. എഫ് ഓഫ് വൈ എന്ന് യൂസ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ജി ഓഫ് വൈ എന്നാക്കിയിട്ടെടുക്കുന്നു. ഇത് എഫ് ഓഫ് വൈയുടെ ഇന്റഗ്രലാണ് ഈ എഴുതിയിട്ടുള്ളത് എക്സ് ഇൻറ്റു എഫ് ഓഫ് വൈ എന്നത്. ഓക്കെ, അപ്പോൾ ദാറ്റ് ഈസ് ഡോ സെറ്റ് ബൈ ഡോ വൈ, ഡോ സെറ്റ് ബൈ ഡോ വൈ ഫസ്റ്റ് ടേം അങ്ങനെ തന്നെ എഴുതി, പ്ലസ് 9/3 എന്ന് പറയുമ്പോൾ 3 ആണ്, 3x³y² മൈനസ് 1/2 ഇൻറ്റു 2 ഡിനോമിനേറ്ററിൽ, അപ്പം 1/4 സൈൻ 2x - y ഇസ് ഈക്വൽ ടു എക്സ് ഇൻറ്റു എഫ് ഓഫ് വൈ പ്ലസ് ജി ഓഫ് വൈ. അപ്പം ഇങ്ങനെ ഒരു എക്സ്പ്രഷനായിട്ട് നമുക്ക് കിട്ടുന്നു. ഇപ്പോഴും ഇതിൽ ഡെറിവേറ്റീവ് ഉണ്ട്, അപ്പോൾ ഇവിടെ ഉള്ളത് ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു വൈ ആണ്. ഇനി അത് പോകാൻ വേണ്ടിയിട്ട് വിത്ത് റെസ്പെക്ട് ടു വൈ ഇൻ്റഗ്രേറ്റ് ചെയ്യുക, അപ്പം എക്സിനെ കോൺസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നൗ ഇൻ്റഗ്രേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു വൈ, കീപ്പിംഗ് എക്സ് ആസ് എ കോൺസ്റ്റൻ്റ്, അതാണ് നെക്സ്റ്റ് എഴുതേണ്ടത്. ഓക്കെ, ഇൻ്റഗ്രേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു വൈ, കീപ്പിംഗ് വൈ ആസ് എ കോൺസ്റ്റൻ്റ്, കീപ്പിംഗ് സോറി എക്സ് ആസ് എ കോൺസ്റ്റൻ്റ്, വൈ അല്ല വൈ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സ് കോൺസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യാം. വി ഗെറ്റ് ഡോ സെഡ് ബൈ ഡോ വൈയുടെ ഇൻ്റഗ്രൽ എന്ന് പറയുമ്പോൾ സെഡ് എന്ന് വരും, വിത്ത് റെസ്പെക്ട് ടു വൈ ആണ്, അതുകൊണ്ട് സെഡ് എന്നാകും ആ ഇൻ്റഗ്രൽ, പ്ലസ് 3x³y² ഇൻ്റഗ്രൽ y³/3 എന്ന് വരും. 3 എക്സ് ക്യൂബ് അതുപോലെ തന്നെ കീപ്പ് ചെയ്യുക, കോൺസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക. y²ൻ്റെത് y³/3 മൈനസ് 1/4 × ഇനി സൈൻ 2x - y എന്നാണ്, അപ്പോൾ സൈനിൻ്റെ ഇൻ്റഗ്രലാണ് എഴുതേണ്ടത്, ദാറ്റ് ഈസ് മൈനസ് കോസ് 2x - y എന്ന് വരും ഇൻ്റഗ്രൽ, ഡിവൈഡഡ് ബൈ -1 എന്ന് വരും, വൈയുടെ കൂടെ മൈനസ് എന്നുള്ളതുകൊണ്ട് വിത്ത് റെസ്പെക്ട് ടു വൈ ആണ് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. ദാറ്റ്സ് ഈക്വൽ ടു ഇവിടെ എക്സ് ഇൻറ്റു ഇൻ്റഗ്രൽ എഫ് ഓഫ് വൈ ഡി വൈ എന്ന് ഫംഗ്ഷൻ എഫ് ഓഫ് വൈ എന്ന് എഴുതിയിട്ടുള്ളൂ, അത് എങ്ങനെയുള്ള ഒരു ഫംഗ്ഷനാവും, വൈയിലുള്ള ഏത് ഫംഗ്ഷനാവും, അതുകൊണ്ട് അതിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുമ്പോൾ ഇൻ്റഗ്രൽ എഫ് ഓഫ് വൈ ഡി വൈ എന്ന് എഴുതാം. എക്സ് കോൺസ്റ്റൻ്റ് ആയി കീപ്പ് ചെയ്യുന്ന പറയുമ്പോൾ എക്സ് അങ്ങനെ തന്നെ ഇട്ട് പോവാം, പ്ലസ് അതുപോലെ ജി ഓഫ് വൈ ഇൻ്റഗ്രേറ്റ് ചെയ്യുക, ഇൻ്റഗ്രൽ ജി ഓഫ് വൈ ഡി വൈ, ആ രണ്ട് ടേം ഇൻ്റഗ്രലിനകത്ത് അങ്ങനെ എഴുതി വെക്കുക.
പ്ലസ് കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ. അപ്പൊ ഇവിടെ വിത്ത് റെസ്പെക്ട് ടു വൈ ആണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്, ശ്രദ്ധിക്കാം. വിത്ത് റെസ്പെക്ട് ടു വൈ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എക്സും വൈ ഉള്ള ഫംഗ്ഷനിൽ വിത്ത് റെസ്പെക്ട് ടു വൈ മാത്രം പാർഷ്യലി ഇന്റഗ്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് എക്സിലുള്ള എന്തോ ഒരു ഫംഗ്ഷൻ നമ്മൾ ഡബ്ല്യു ഓഫ് എക്സ് എന്ന് എഴുതും. ഓക്കെ, അപ്പൊ എക്സിലുള്ള ഒരു ഫംഗ്ഷൻ ആയിരിക്കും അവിടുത്തെ കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ കിട്ടുന്നു, ദാറ്റ് ഈസ് സെഡ് പ്ലസ് 3/3 1 വരും, എക്സ് ക്യൂബ് വൈ ക്യൂബ് എന്നുണ്ടാവും. ഇവിടെ മൊത്തം ഒരു മൈനസ് ആദ്യം ഉണ്ട്, പിന്നെ ഇന്റഗ്രേറ്റ് ചെയ്തപ്പോൾ രണ്ട് മൈനസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 3 മൈനസ് ആണ്, ആ ടേം നെഗറ്റീവ് ആയിരിക്കും. മൈനസ് കോസ് 2x മൈനസ് വൈ ബൈ 4 എന്നുണ്ടാവും. 4 ദാറ്റ്സ് ഈക്വൽ ടു എക്സ് ഇൻറ്റു, ഈ സൗകര്യത്തിന് ഈ ഇന്റഗ്രൽ എഫ് ഓഫ് വൈ ഡി വൈ എന്നുള്ളത് ഇതിനെ നമ്മൾ ഒരു യു ഓഫ് വൈ എന്നാക്കിയിട്ടുണ്ട്. വൈയിലുള്ള ഒരു ഫംഗ്ഷൻ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, മൊത്തത്തിൽ അത് വൈയിലുള്ള ഒരു ഫംഗ്ഷനാണ്. പ്ലസ് ഇന്റഗ്രൽ ജി ഓഫ് വൈ ഡി വൈ എന്ന് പറയുന്നതിനെ വി ഓഫ് വൈ, വൈയിലുള്ള മറ്റൊരു ഫംഗ്ഷൻ, പ്ലസ് ഡബ്ല്യു ഓഫ് എക്സ്. ലാസ്റ്റ് വന്ന ഡബ്ല്യു ഓഫ് എക്സ് അതുപോലെ തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ ആയിട്ട് കിട്ടും. ദാറ്റ് ഈസ് ഇസഡ് ഈക്വൽ ടു, ഇസഡ് ഈക്വൽ ടു എന്ന് എഴുതുമ്പോൾ ഇസഡ് മാത്രം ലെഫ്റ്റിൽ നിർത്തുക, ബാക്കിയെല്ലാം റൈറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ കോസ് 2x മൈനസ് വൈ ബൈ 4 എന്ന് വരും. ഈ നെഗറ്റീവ് ഉള്ളത് പ്ലസ് ആവും, പ്ലസ് കോസ് 2x മൈനസ് വൈ ബൈ 4. ഈ ടേം റൈറ്റിലേക്ക് പോകുമ്പോൾ മൈനസ് എക്സ് ക്യൂബ് വൈ ക്യൂബ് എന്നാകുന്നു, പ്ലസ് ബാക്കിയെല്ലാം അങ്ങനെ തന്നെ എഴുതാം. റൈറ്റ് സൈഡിൽ വന്ന ടേംസ് എക്സ് ഇൻറ്റു യു ഓഫ് വൈ പ്ലസ് വി ഓഫ് വൈ പ്ലസ് ഡബ്ല്യു ഓഫ്, ജസ്റ്റ് അങ്ങനെ എഴുതി വെക്കാം. വിച്ച് ഈസ് ദി റിക്വയർഡ് റിലേഷൻ ഓർ റിക്വയർഡ് സൊല്യൂഷൻ വേർ യു വി ഡബ്ല്യു ആർ ആർബിട്രറി ഫംഗ്ഷൻസ്. യു വി ഡബ്ല്യു ആർ ആർബിട്രറി ഫംഗ്ഷൻസ്. അപ്പം ഇത്ര എഴുതി വെച്ചാൽ സൊല്യൂഷനായി എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പാർഷ്യൽ ഡിഫറൻസിയേഷൻ, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇന്റഗ്രേറ്റ് എന്ന് പറയുമ്പോൾ പാർഷ്യൽ ഇന്റഗ്രൽസ് ആയിരിക്കും. അപ്പോൾ എക്സും വൈ ഉള്ള ഫംഗ്ഷൻ്റെ പാർഷ്യൽ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്നുള്ളത് എക്സ് വെച്ചിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതെങ്കിൽ കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്നുള്ളത് എ ഫംഗ്ഷൻ നോട്ട് ഡിപ്പെൻഡിങ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ഓഫ് വൈ, ഈ വൈയിലുള്ള ഒരു ഫംഗ്ഷൻ. തിരിച്ചാണെങ്കിൽ വിത്ത് റെസ്പെക്ട് ടു വൈ ആണ് ഇന്റഗ്രേഷൻ എങ്കിൽ കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ അവിടെ എ ഫംഗ്ഷൻ ഇൻഡിപെൻഡന്റ് ഓഫ് വൈ എന്നായിട്ട് എടുക്കാം. ദാറ്റ് ഈസ് സം യു ഓഫ് എക്സ് അല്ലെങ്കിൽ ജി ഓഫ് എക്സ്, എക്സിലുള്ള ഫംഗ്ഷൻ, അത്ര ഉദ്ദേശിക്കുന്നു. അപ്പൊ ആ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇവിടെ എക്സ് സ്ക്വയർ എന്ന സെക്കൻഡ് ഓർഡർ ഉള്ളതുകൊണ്ട് രണ്ട് പ്രാവശ്യം വിത്ത് റെസ്പെക്ട് ടു എക്സിൽ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തു, പിന്നെ ഒരു പ്രാവശ്യം വിത്ത് റെസ്പെക്ട് ടു വൈയിലും ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഈ സൊല്യൂഷൻ കിട്ടുന്നത്. അതിൽ യു വി ഡബ്ല്യു മൂന്ന് ആർബിട്രറി ഫംഗ്ഷൻസ് ഉണ്ട് എന്നർത്ഥം. നമ്മൾ ആർബിട്രറി ഫംഗ്ഷനുള്ള ഒരു റിലേഷൻ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫ് ഫോം ചെയ്യുന്നതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇവിടെ അതിൻ്റെ നേരെ തിരിച്ച് റിവേഴ്സ് ആയിട്ടുള്ള പ്രോസസ്. ഓക്കെ, വിച്ച് ഈസ് ദി റിലേഷൻ. അപ്പോൾ ഇതാണ് ആ ഒരു മെത്തേഡ്, ഡയറക്റ്റ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെത്തേഡ് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയുന്ന ടൈപ്പ് ഫംഗ്ഷൻസൊക്കെ ആയിരിക്കണം അതിൽ, എങ്കിലേ ഈ മെത്തേഡിൽ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ മറ്റൊരു പ്രോബ്ലം ഉണ്ട്, നമുക്ക് നോക്കാം.